ഹലോ ഗായ്സ് ആൻഡ് വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു അൺബോക്സിംഗ് ആണ്. ഇത് കുറേ ദിവസമായി വന്നിട്ട് ഞാനിതുവരെ തുറന്നിട്ടില്ല. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഗോപ്രോ അതുപോലത്തേക്കൊരു സംഭവമാണ്. ഗോപ്രോ ഞാൻ ആദ്യത്തെ ഗോപ്രോ വാങ്ങുന്നത് ഒരു 2013 അത് ഗോപ്രോ 4 ആയിരുന്നു വാങ്ങിച്ചിരുന്നത്. അന്നൊന്നും അധികം ആൾക്കാരുടെ കയ്യിൽ ആ സാധനം ഉണ്ടായിരുന്നില്ല. അന്ന് അതിൽ സ്ക്രീനും ഇല്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഗോപ്രോനെ വെല്ലുന്ന രീതിയിൽ പുറത്തിറക്കുന്ന Insta360 R1 എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു ആക്ഷൻ ക്യാമറ കം 360 ക്യാമറയും കൂടിയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഞാനുള്ള സ്ഥലത്ത് ഇത് അത്രയ്ക്ക് അവൈലബിൾ അല്ല. ഞാൻ ഒരുപാട് സ്റ്റോറുകളിൽ തപ്പിയിരുന്നു. പിന്നെ ഞാനിത് ഓൺലൈനിൽ വാങ്ങിക്കാനുണ്ടായത്. അപ്പോൾ ഇത് ഒരുപാട് നാളായി വന്നിട്ട് ഇതുവരെ തുറക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ജോലി തിരക്കൊക്കെ കാരണം. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സിങ്ങിലേക്ക് പോവാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിപ്പോൾ ഇത് തൊട്ടിട്ടില്ല, കണ്ടില്ല, കാർട്ടൺ അതുപോലെ തന്നെ ഇരിക്കുകയാണ് വന്നിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം. ഓക്കേ, പാക്കിങ്ങൊക്കെ നല്ല രസികൻ പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നും പാക്കിങ്ങിൽ വിട്ടുവരാത്ത രീതിയിൽ എല്ലാം നല്ല സ്റ്റൈലായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഗോപ്രോൻ്റെ പാക്കിങ്ങാണ് ഒന്നുകൂടെ കാണാൻ രസികൻ. ആ ഒരു വേർട്ടിക്കൽ ടൈപ്പ് ഇരിക്കുന്ന ഒരു ബോക്സ്. ഓക്കെ, അപ്പോൾ ഇതാണ് കാർട്ടണിൽ നിന്ന് പുറത്തെടുത്തപ്പോഴുള്ള സംഭവം. Insta360 One R. ഇത് പുറത്തിറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. മീൻസ് ഒരു കൊല്ലമായിട്ടില്ല പുറത്തിറങ്ങിയിട്ട്. പക്ഷേ ഇതിന് വരുന്ന റിവ്യൂസും കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിലുള്ള റിവ്യൂ ആണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. ഭയങ്കര എയർ ടൈറ്റ്, മറ്റേ ഐഫോണിൻ്റെയൊക്കെ ഒരു പാക്കേജിങ് രീതിയിലാണ് കണ്ടോ. എയർ ടൈറ്റായിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്നത് ഈ രീതിയിലാണ്. ഇതിൽ കാണുന്ന ഈ ഒരു സെക്ഷനാണ് ആക്ഷൻ ക്യാമറയും പിന്നെ ഇതിൻ്റെ മെയിൻ യൂണിറ്റ്, അതായത് ഇതാണ് സ്ക്രീൻ, അതിൻ്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ആക്ഷൻ ക്യാമറ, അതായത് നമ്മുടെ ഗോപ്രോനൊക്കെ ഉള്ള പോലത്തെ അതേ ക്യാമറ. പിന്നെയുള്ളത് വരുന്നത് ഈ ഒരു പീസാണ്. ഇതാണ് 360 ക്യാമറ. ഇത് നമുക്ക് ഈ ഒരു പീസ്, അതായത് ഈ ഒരു പീസ് അഴിച്ച് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ബാറ്ററി പീസായിട്ട് വരുന്നത്. ഇത് ചെറിയൊരു ബാറ്ററിയാണ്. ഇത് എത്ര നേരം ലാസ്റ്റ് ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല. ട്രൈ ചെയ്ത് നോക്കാൻ തന്നെ വേണ്ടി വരും. കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നത് ഗോപ്രോൻ്റെയൊക്കെ പോലെ ആ ഒരു സൈസ് തന്നെയാണ് ബാറ്ററിക്ക് ഉള്ളത്. കുറച്ചും കൂടെ വലിപ്പമുണ്ട് ബാറ്ററി. ഗോപ്രോൻ്റെ കുറച്ചുകൂടെ ചെറുതാണല്ലോ. ഗോപ്രോ ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞ 2013 തൊട്ട് ഇപ്പോൾ ഈ ഒരു സമയം വരെ ഞാൻ ഗോപ്രോ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗോപ്രോൻ്റെ ക്വാളിറ്റി അസാധ്യ ക്വാളിറ്റി തന്നെയാണ്. 4K ആണ്. പക്ഷേ ഇത് 5.4K സംതിങ് ആണ്. 5.5K 4K അങ്ങനെ എന്തോ ആണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഒരുപാട് നമുക്ക് നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഒരുപാട് നല്ല റിവ്യൂസാണ് ഇതിനെ പറ്റിയിട്ട് പറയുന്നത്. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ 360 4K മോഡും ഇതിൻ്റെ ഓഡിയോ എന്തായാലും ഗാർബേജ് ആയിരിക്കും, യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിനൊരു ചെറിയ സോക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ മൈക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വ്ളോഗിങ് ക്യാമറ ആയിട്ടും യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചറും കൂടി ഇതിനുണ്ട്. പക്ഷേ എന്തായാലും വ്ളോഗിങ് ക്യാമറയേക്കാളുള്ള ഉദ്ദേശം എനിക്കില്ല. എനിക്ക് മെയിൻലി ഇതൊരു ആക്ഷൻ ക്യാമും 360 ക്യാമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതാവുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും പുറത്ത് പോയിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ.